ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജിനീസ് കിച്ചൻ. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് തേങ്ങ വറുത്തരക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടിയ ഞണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അപ്പോൾ തേങ്ങ വറുത്തരക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടിയ ഞണ്ട് കറി എങ്ങനെയാണ് ഉണ്ടാക്കണം നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഞണ്ട് 1 കിലോ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഞണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. 1 കിലോത്തോളം ഞണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് 2 വലിയ സവാളയാണ്. അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിച്ചെടുക്കണ്ട, വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതേപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. 4 വലിയ പച്ചമുളകാണ്. അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ വേണം. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങോ എന്ത് കഷ്ണമായാലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേപോലെ തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഈ ചട്ടിയിൽ നമുക്ക് കറി വെച്ചെടുക്കാം. അപ്പോൾ ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ വെക്കണതായിരിക്കും കൂടുതലായിട്ട് കറിക്ക് ടേസ്റ്റ് നൽകണത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സവാള ഞാൻ 2 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സവാള മാത്രമല്ല, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്നിട്ട് അത് വരണം. അപ്പോൾ അതുവരെയും നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അധികം അങ്ങോട്ട് എരിവിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വേണം, എന്നാലാണ് ഈ കറിക്ക് നല്ലൊരു കുറുകിയ ചാറോട് കൂടി നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ കറി നമുക്ക് സവാളയിൽ മാത്രമല്ല, 1 സവാളയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയും ചെയ്തെടുത്തിട്ട് ഇതേപോലെ തന്നെ കറി ഉണ്ടാക്കാം. അപ്പോൾ കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാനിവിടെ സവാള മാത്രമാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് 1 തക്കാളി ഞാൻ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരണം. അപ്പോൾ നന്നായിട്ട് അത് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 3 വലിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. പിന്നെ 1 വലിയ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടിയുടെ അളവ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് മല്ലിപ്പൊടി. അപ്പോൾ ഈ കറിയിൽ മല്ലിപ്പൊടി 3 ടീസ്പൂൺ ചേർക്കാം. എന്നാലേ നമ്മൾ തേങ്ങ വറുത്തരക്കണ പോലത്തെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഞണ്ട് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ പൊടികളൊക്കെ നന്നായിട്ട് വഴന്നിട്ട് വരണം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ പറയണ പോലെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ കരിയുമ്പോൾ കറിക്ക് ടേസ്റ്റ് അങ്ങോട്ട് കിട്ടില്ല. മസാലയൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതിലായിട്ടുണ്ട്. ഇനി ഇത് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞണ്ട് കറിക്ക് അധികം ചാറ് വേണ്ട, എന്നാലും കുറച്ച് ഗ്രേവിയിലുള്ള കറിയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ അതൊന്ന് തിളച്ച് ചൂടായിട്ടൊന്ന് വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഞണ്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാറൊന്ന് ചൂടായി ആവട്ടെ. എന്നിട്ട് നമുക്ക് ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചാറിന് തന്നെ വളരെ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇനി വേണ്ടത് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഗ്രേവിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചിലവർക്ക് ഗ്രേവി അധികം ഇഷ്ടമുണ്ടാവില്ല, ഇതേപോലെ നല്ല തിക്കായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ലോണം തിക്കായിട്ടാണ് ഇരുന്നിരുന്നത്, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞണ്ടിന് നന്നായിട്ട് വേവുണ്ടല്ലോ, അപ്പോൾ വേവാനായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞണ്ടും കൂടി ഞാനിതിൽ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് അതിലോട്ട് മസാലകളൊക്കെ നല്ലോണം പിടിച്ചിട്ടണം. അപ്പോൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. അതേപോലെ തന്നെ ഞണ്ട് വേവാനായിട്ട് ഒരു 15 മിനിറ്റോളം ഞണ്ട് വേവാനായിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു കറി റെഡിയാക്കാനായിട്ട് ഒരു 15 മിനിറ്റോളം മാത്രം മതി. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. മൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങ വറുത്തരക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടിയ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞണ്ട് പിടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതിൽ ഓൾ ബട്ടൺ വേണം പ്രസ് ചെയ്യാനായിട്ട്. ഈ ഞണ്ട് കറിയുടെ റെസിപ്പി ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ചാറിന് തന്നെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ വേറെ കറിയൊന്നും അതിനാവശ്യമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്ക് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കണം. Oh